ഹലോ ഗായ്സ്, പുതിയ വീഡിയോയ്ക്കെല്ലാം സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വോൾക്കാനോ ആണ്. അതിനായിട്ട് ആവശ്യം ഒരു കാർഡ്ബോർഡ് എടുത്ത് നമ്മൾ ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ പിന്നെ ഏത് പിന്നെ കുഴപ്പമില്ല. ഇന്ന് നമ്മൾ പെട്ടെന്ന് പോരായിരിക്കാൻ വേണ്ടി സേഫ്റ്റി പിന്നെ നമ്മൾ ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഇതാ മണ്ണെടുക്കുക. ഇതിലേക്ക് പേരെന്ന് പറയുന്നതിന് വന്ന് ഉറുമ്പുകൊണ്ട് മണ്ണ് കാണിക്കുന്നത് നമുക്ക് ഒഴിക്കാം. ഗായ്സ് ഇങ്ങോട്ട് നോക്കൂ. നമുക്ക് ഇതുപോലത്തെ ഈ അടപ്പിൻ്റെ പിന്നെ വശം ഇങ്ങനെ ഷേപ്പാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇതാ ഗായ്സ് ഇപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് മണ്ണിടാം. ഇത്തിരി വെള്ളം എടുക്കുക. എടുത്ത ശേഷം അതാ ഇതിൻ്റെ നേരെ ഇങ്ങനെ ആക്കി കൊടുക്കുക. വെള്ളം ഉണ്ടാകുന്ന ശേഷം മണ്ണൊട്ടിക്കുക. ഗൈസ് നല്ല പണിയുണ്ട് കേട്ടോ. വോൾക്കാനോ നേരാവെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ നോക്കിയാൽ മതി, അവബോധം കിടും. ഇത് അത്യാവശ്യം നിൽക്കണമൊക്കെ ഉണ്ട്. ഇത് സക്സസ് ആവുമെന്ന് എനിക്ക് അത്രയ്ക്ക് ഉറപ്പൊന്നുമില്ല. നേരം തോൽവി വിജയത്തിന് മുന്നോടിയാണ് ഗൈസ്. ഗൈസ് നമ്മുടെ വോൾക്കാനോ സെറ്റായി. നമുക്ക് ഇത്തിരി ഫിനിഷിംഗ് ഒക്കെ വരുത്തണം. എന്താ ഇവിടെ ഇത്തിരി കൂടി മണ്ണുണ്ട്. ഇതൊക്കെ ഇവിടെ ഫില്ലാവാത്ത ഇത്തിരി സ്ഥലമൊക്കെ ഞെളിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. ഒക്കെ നിങ്ങൾ അതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നിങ്ങൾ നേരാക്കിയിരിക്കണം. ഇപ്പം നമുക്ക് ശരിക്കും പണിയിട്ട് അട്ടിയിലൊന്നും വെക്കാൻ പറ്റില്ല, ഉണക്കാനൊന്നും പറ്റില്ല. ഇവിടെയൊക്കെ വെയിലൊക്കെ വരും ഗൈസ്. ഉണ്ട് ഇപ്പം തന്നെ സൈഡിലൊക്കെ വെയിലൊക്കെ വരണോണെങ്കിൽ നമുക്ക് ഇവിടെ വെയിൽ വന്നിട്ട് കാര്യമല്ല. ഈ അവിടെയാണ് വെയിൽ വരുന്നുണ്ട് കണ്ടോ. ഇതിപ്പോൾ വീടുണ്ട് ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഗൈസ്. നമ്മുടെ എൻ്റെ അനിയത്തിനൊക്കെ എന്തോ മുസേ ഇവിടെ എന്താ ഇപ്പം സംഭവിക്കാൻ പോണേ? അപ്പിയോ? ആ നമ്മളിപ്പോ ഇതിന്റെ പേരെന്താ? വോൾക്കാനോ പറഞ്ഞ ഗൈസ്. നമുക്ക് അടിയൊക്കെ ഇവിടെ ഇങ്ങനെ അടിക്കൊക്കെ ഇങ്ങനെ പറത്തി സാവധാനം ഇങ്ങനെ നിങ്ങളെ ഓവറായിട്ട് അർജന്റ് കിട്ടിയാണ്ടല്ലോ ഇത് വയ്ക്കുന്നതാണ് നല്ല ടാസ്ക്. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ചേർത്തൊക്കെ വയ്ക്കുന്നത് നല്ല ടാസ്ക്കാണ്. ഇതിന് ഞാൻ മാത്രല്ല കേട്ടോ ഗായ്സ് ഓടിയാണ്. ഇതിനെൻ്റെ അമ്മ ഇവിടെ ഷേപ്പാക്കി തന്നു ഗൈസ്. പെട്ടെന്ന് ഉണങ്ങാൻ നല്ല പണിയാണ്, കുറേ നേരം എടുക്കും. അതുകൊണ്ട് നമ്മളിതാ കുഞ്ഞമണ്ണ് എടുക്കുക ഗൈസ്. പൊടിമണ്ണ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെതറുക ഗൈസ്. നമ്മുടെ അനിയത്തി നമുക്ക് പണി ഇട്ട് തരുന്നുണ്ട്. അവിടെ നോക്കൂ ഗൈസ്, നമ്മുടെ അനിയത്തി ഒരു വോൾക്കാനോ ഉണ്ടാക്കി ഗൈസ്. ഇത്തിരി ഫുഡ് കളർ ഇട്ടിട്ടുണ്ട്. അതിലിത്തിരി ചെയ്യാം ഗായ്സ്. നമുക്ക് അപ്പർ സോഡ ഇടാം. മുഴുവൻ ഇടുന്നുണ്ട്. ഓ ഇത്തിരി പോയത്. നമുക്ക് ഇത്തിരി വെള്ളം ഒഴിക്കുക. ഗൈസ് അവർ പറഞ്ഞ പോലെ വെട്ട സുർക്കൊഴിക്കാം. ഓ ഗായ്സ് പൊന്തി വന്നു. ഓ ഇത്തിരി കൂടി വെച്ചെടുത്തോക്കാം. ഗായ്സ് ഓട്ട് നോക്കൂ. ഈ നമ്മുടെ വോൾക്കാനോ നല്ല പവറായി പൊന്തി നോക്ക് ഗൈസ്. നല്ല വെള്ളച്ചാട്ടം സംഭവിക്കാണ്, വെള്ളച്ചാട്ടം. ഓ ഗായ്സ്